Assalamualaikum, welcome to Ranjit's Paradise. അപ്പോൾ ഗയ്സ് ഞാൻ വന്നിട്ടുള്ള ചെറിയൊരു വ്ലോഗ് ആയിട്ടാണ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വ്ലോഗ് ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടോക്കാം കേട്ടോ. നമ്മൾ കാണാൻ പോകുന്ന ഒരു അടിപൊളി ഒരു കുളമാണ്. ഞാൻ ഫസ്റ്റ് ടൈം ആണ് കുളത്തിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ആ കുളം കണ്ടുനോക്കുക. ഇതാണ് കേട്ടോ ഗയ്സ് ഞാൻ പറഞ്ഞിട്ടുള്ള കുളം. ഇത് കൊണ്ടോട്ടിയിലുള്ളതാണ്. എൻ്റെ ആന്റിന്റെ വീടാണ് കൊണ്ടോട്ടി. അവരുടെ കുളം തന്നെയാണിത്. നല്ല ഫ്രഷ് വെള്ളമാണ് ഇതിലുള്ളത്. നമുക്ക് കാണാനൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പൊ ഗൈസ് ഞാൻ കുളത്തിലോട്ട് ഇറങ്ങാൻ പോവാണ്. ഗൈസ് എനിക്ക് നീന്താൻ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു മുമ്പ്, ഞാൻ പൂളിലൊക്കെ പോയിട്ട്. പക്ഷെ എനിക്ക് ഇപ്പൊ പേടിയുണ്ട്. ഞാൻ മെല്ലെ മെല്ലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹെൽപ്പിനായിട്ട് എന്റെ പപ്പയും ഉണ്ട് കേട്ടോ. ഗൈസ് പപ്പ ചെറിയ കോച്ചിങ് കൂടെ തരുന്നുണ്ട് കേട്ടോ. എന്നെ പപ്പ നീന്തൽ പഠിപ്പിക്കുക കൂടെയാണ്. പക്ഷെ ഞാൻ പേടി കാരണം ഞാൻ വീണ്ടും കരയിലോട്ട് പോവാണ്. മമ്മിയും പപ്പൊക്കെ വെള്ളത്തിലോട്ടൊക്കെ പോവാൻ വേണ്ടിയിട്ട് എന്നെ പുഷ് ചെയ്യുന്നുണ്ട്. ഗൈസ് ഇത് നല്ല ആഴമുള്ള കുളമാണ് ഇത്. രണ്ടാളൊക്കെ വെച്ചിട്ട് മുങ്ങാനുള്ളൊരു ആഴുണ്ട്. സോ ഗൈസ് നീന്താൻ അറിയാത്തൊരു കുട്ടിയുടെ നീന്തൽ കണ്ട് ആസ്വദിച്ചോളൂ കേട്ടോ. ഗൈസ് പെട്ടെന്ന് മഴ പെയ്തുട്ടോ. ഓൾറെഡി വെള്ളം തണുപ്പായിരുന്നു. മഴയും കൂടെ പെയ്തപ്പോ കുറച്ചും കൂടെ തണുപ്പായിട്ടോ. പിന്നെ ഗൈസ് പപ്പ കുറച്ച് മീനുകളൊക്കെ പിടിച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.